ടേസ്റ്റി സ്പോട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ നാടൻ കപ്പ ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ ഇതെല്ലാം ട്രൈ ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 3/4 കിലോ കപ്പ എടുത്തിട്ടുണ്ട്, 1/2 കിലോ ബീഫ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, സവാള ഇതെല്ലാം കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ വെള്ളം കളഞ്ഞിട്ടില്ല. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ബീഫ് മസാല, കുരുമുളക് പൊടി ഇതെല്ലാം ഓരോ ടീസ്പൂൺ വീതം. പിന്നെ 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെളിച്ചെണ്ണ, പിന്നെ 3 സവാള, 3 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇത് ഞാൻ ഫ്രഷ് ആയിട്ട് എടുത്താണ്, ഫ്രഷ് ആയിട്ട് ചേർക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, അപ്പോൾ അതിലേക്ക് കടുക് ഇടണം. ഞാനിവിടെ കടുക് പറയാൻ മറന്നായിരുന്നു. അപ്പോൾ 1 ടീസ്പൂൺ കടുകും കൂടെ ഇടാം. അപ്പോൾ കടുകും പൊട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്കിതിലേക്ക് സവാള ചേർക്കാം. ഞാൻ 3 സവാള പറഞ്ഞതിൽ ഇപ്പോൾ 2 സവാള ഇതിൽ ചേർക്കണുള്ളൂ, ബാക്കി നമുക്ക് പിന്നെ ചേർക്കാം. അടുത്തായിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ ചെറുതായിട്ട് കളർ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ബീഫ് മസാല, പിന്നെ പകുതി ഗരം മസാല. പകുതി ഉണ്ട്, ഒരു 3/4 ഭാഗം ഇപ്പോൾ ചേർക്കാം, 1/4 ഭാഗം ലാസ്റ്റ് ചേർത്താൽ മതിയാവും. അപ്പോൾ നമ്മളിവിടെ ചേർത്ത പൊടികളൊക്കെ മൂത്ത് കഴിഞ്ഞു. ഈ ഒരു സമയത്ത് നമുക്ക് ബീഫ് ചേർക്കാം. പിന്നെ നമ്മൾ ഈ ബീഫ് വാങ്ങിക്കുമ്പോൾ ഇത്തിരി ഫാറ്റ് ആയിട്ടുള്ള ബീഫ് നോക്കി വാങ്ങിക്കുക. എന്നാലേ കപ്പ നമ്മൾ ഇതിൽ ചേർക്കുമ്പോൾ ഇതിലെ ഫാറ്റൊക്കെ നമ്മുടെ കപ്പയിലോട്ട് പിടിക്കുള്ളൂ. അപ്പോഴാണ് ആ ഒരു കപ്പയ്ക്ക് ടേസ്റ്റ് വരിക. അപ്പോൾ ബീഫ് നമ്മൾ എടുക്കുമ്പോൾ ഇച്ചിരി ഫാറ്റ് നോക്കിയിട്ടുള്ള ബീഫ് എടുത്താൽ മതി. ഇനി ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് കപ്പ ചേർക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഞാൻ ബീഫിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മുടെ കപ്പയും കൂടെ വേകാനുള്ള ഉപ്പ് ചേർക്കണം. ഇനി നമുക്ക് കപ്പ ചേർക്കാം. അപ്പോൾ നമ്മുടെ കപ്പ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, കാരണം ഞാനിവിടെ ഈ എടുത്തേക്കുന്ന ഈ കപ്പ പെട്ടെന്ന് വേകുന്ന ടൈപ്പ് ആയതുകൊണ്ട് അധികം വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇനിയിപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന കപ്പ നല്ല വേവുള്ള ടൈപ്പ് ആണെങ്കിൽ ഇടയ്ക്കൊന്ന് തുറന്നു നോക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അപ്പോൾ അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ വെന്തിട്ടുണ്ട്. ഞാനിത് ഇടയ്ക്ക് തുറന്നു നോക്കിയായിരുന്നു, വെള്ളം കുറവായിരുന്നു. വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. വെന്തതിൽ ആ വെള്ളമൊക്കെ വെച്ച് കുഴഞ്ഞ രീതിയിലായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. പിന്നെ ഇതിൽ ഇടുന്ന കപ്പയുടെ ഒരു ഇതുപോലെ ഇരിക്കും ഇങ്ങനെ പാനിലൊക്കെ വേവിക്കല്. കപ്പ നല്ല ഹാർഡായിട്ടുള്ള കപ്പയാണെങ്കിൽ നമ്മൾ കുക്കറിലൊന്ന് അടിച്ചിട്ട് ഇതിലോട്ട് ചേർത്താലും മതി, ബീഫിലോട്ട് ചേർത്താലും മതി. ഇത് പെട്ടെന്ന് വേവുന്ന കപ്പ ആയത് കാരണമാണ് ഞാൻ ഇങ്ങനെ പാനിലിട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് പണികളും കൂടി ഉണ്ട്. അപ്പോൾ അത് നോക്കാം. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സവാള, പിന്നെ പച്ചമുളകും കൂടെ, പിന്നെ കുറച്ച് കറിവേപ്പില, കറിവേപ്പിലൊക്കെ ലാസ്റ്റ് ഇട്ടാൽ മതി. എപ്പോഴും അതിൻ്റെ ഒരു സ്മെല്ല് ഇതിൽ പിടിക്കുള്ളൂ. ബീഫിൽ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ, പിന്നെ മുകളിലേക്ക് കുറച്ചിങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ബാലൻസ് ഇരിക്കുന്ന ഗരം മസാലയും കൂടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊരു 5 മിനിറ്റ് അടച്ചു വെച്ചേക്കണം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം, അടച്ചു വെച്ചാൽ മാത്രം മതി. ഇനി ഇതൊരു 5 മിനിറ്റ് ഇങ്ങനെ തന്നെ അടച്ചു വെച്ചേക്കുക. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് തുറന്നാൽ മതി. എന്നാലും അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഇതിലേക്ക് പിടിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാം. അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ചൂടോടുകൂടി തന്നെ ഉണ്ടാക്കി കഴിക്കുക. തണുക്കാൻ വെയിറ്റ് ചെയ്യരുത്. തണുക്കാൻ വെയിറ്റ് ചെയ്തതിൻ്റെ ഒരു ടേസ്റ്റ് പോവും. അപ്പോൾ അത് എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം കാണാം.